അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മോരുകറിയാണ്. അപ്പോൾ മോരുകറിയൊക്കെ എല്ലാവരും ഉണ്ടാക്കലുണ്ടാവും. അപ്പോൾ ഞാനെങ്ങനെ മോരുകറി ഉണ്ടാക്കണമെന്നുള്ളത് കാണിച്ചു തരാനാണ് ഞാൻ മോരുകറിയുടെ ഒരു വീഡിയോ ഇട്ടത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബെല്ലൈക്കണും തൊട്ടടുത്ത് ആളിലേക്ക് ആക്കണം. എന്നാൽ മാത്രമേ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. പിന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്കും കൂടിയും കൊടുക്കണേ. അപ്പം നമുക്ക് ഈ ടേസ്റ്റ് ചെയ്തിട്ടുള്ള മോരുകറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മോരുകറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മൺചട്ടി ആകുമ്പോൾ നമ്മൾക്ക് ഇതിൽ നിന്ന് മാറ്റി കൊടുക്കൊന്നും വേണ്ട, ഇതിൽ തന്നെ വെച്ചിരുന്നാൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിക്ക് ആവശ്യത്തിന് ഞാൻ പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്. കൂടുതൽ എരിവാണെങ്കിൽ അധികം പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മഞ്ഞളും പച്ചമുളകും ഒക്കെ നല്ലോണം തിളച്ച് വേവട്ടെ. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മളെ കറിയൊക്കെ ഇവിടെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്കുള്ള അരപ്പൊന്ന് ശരിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 5-6 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ കറിയൊക്കെ ഇവിടെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. പച്ചമുളകും മഞ്ഞളൊക്കെ എല്ലാം വെന്തിട്ടുണ്ട്. നേരത്തെ മാറ്റി വെച്ചിരുന്ന തേങ്ങയൊക്കെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് മോരാണ്. ഞാനിവിടെ നല്ല പുളിയില്ല 1 ഗ്ലാസ് മോരാണ് എടുത്തിട്ടുള്ളത്. ഈ മോര് തിളക്കൊന്നും വേണ്ട, അതിൻ്റെ മുന്നേ തന്നെ നമുക്ക് ഈ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മോരിട്ട് തിളപ്പിച്ചാൽ മോര് പിരിഞ്ഞു പോവുള്ളൂ. ഞാനത് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത മോരാണ്. അപ്പോൾ ഈ തേങ്ങ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലോണം പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ തേങ്ങയും മോരും കൂടി ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് ഇത് ഓഫാക്കി കൊടുക്കാം. അതിൽ ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാൻ 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഈ സ്റ്റൗ ഓഫാക്കി കൊടുക്കുകയാണ്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ സ്റ്റൗ ഓഫാക്കിയാലും പിന്നെയും തിളച്ചും കൊണ്ടിരിക്കും. ഈ കറി ഒന്ന് കടുക് പൊട്ടിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്രൈ പാനിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വന്ന് അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി പുറത്തേക്ക് പോകണമെങ്കിൽ ഞാൻ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നത്. കടുകൊക്കെ അപ്പോൾ ഇവിടെ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് 2 ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വന്ന് അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് കറി ഒന്ന് വറവിടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്രൈ പാനിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ എണ്ണ ചൂടായി വന്നതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1/2 കപ്പ് തേങ്ങ മിക്സിയിലൊന്ന് ചെറുതായി ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ക്രഷ് ചെയ്യണമെന്നൊന്നുമില്ല, നമ്മൾ ചിരകിയെടുക്കുമ്പോൾ പല വലിപ്പത്തിലാവും. അതുകൊണ്ടാണ് ഞാൻ ക്രഷ് ചെയ്തെടുത്തത്. നമ്മൾക്ക് ഈ ജീരകവും തേങ്ങയും കൂടി എണ്ണയിൽ നല്ലപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കണം. ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ നമുക്കിത് വറുത്തെടുക്കാം. ഇപ്പോൾ തേങ്ങയൊക്കെ ഇവിടെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മളെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കറി ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൊണ്ടു. ഇങ്ങനെ വെച്ചാൽ മോരുകറിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കണേ. പിന്നെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബെല്ലൈക്കോൺ തൊട്ടടുത്ത് ആളിലേക്ക് ആക്കണം. എന്നാൽ മാത്രമേ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. പിന്നെ ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. ഞങ്ങൾ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം ഇനി നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബായ്.